ബ്ലൂ ഫ്ലെയിം എൽ പി ജി സേഫ്റ്റി ടിപ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്ന വളരെ ഇൻഫോർമേറ്റീവായ ഒരു ഓഡിയോ നിങ്ങളുമായി, ഒരു മെസ്സേജ് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ വേണ്ടിയാണ്. എന്തെന്ന് വെച്ചാൽ, നമ്മൾ ഗ്യാസ് ഏജൻസിയിൽ നിന്നും ഗ്യാസ് കണക്ഷൻ എടുക്കുന്ന സമയത്ത് നമുക്കൊരു ഫോൺ നമ്പർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, ഇന്ത്യൻ ആയാലും ഭാരത് ആയാലും എച്ച് പി ആയാലും. അപ്പോൾ ആ ഫോൺ നമ്പർ ഫിക്സഡ് ആയിട്ടുള്ള ഫോൺ നമ്പറാണ് എന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. അത് മാറ്റണമെങ്കിൽ വൈറ്റ് പേപ്പറിൽ അപേക്ഷ കൊടുക്കണം. അതിന് കുറേ നടപടിക്രമങ്ങൾ കമ്പനി പറയുന്നുണ്ടായിരുന്നു. ഗ്യാസ് ഏജൻസിയെ സമീപിക്കുമ്പോൾ, ഫോൺ നമ്പറിൽ വിളിച്ചു ചോദിക്കുമ്പോഴൊക്കെ അതിന് ചില നടപടിക്രമങ്ങൾ മൂന്ന് കമ്പനികളും പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അത് വളരെ സിമ്പിളായിട്ട് നമുക്കത് കൈകാര്യം ചെയ്യാൻ പറ്റും. നമ്മളിപ്പോൾ ഒരു ഫോൺ നമ്പർ ഓഫീസിൽ കൊടുത്തിട്ടുണ്ട്, നമ്മുടെ ആ ഫോൺ നമ്പർ നഷ്ടപ്പെട്ടു. നഷ്ടപ്പെട്ടെങ്കിൽ നമുക്ക് അടുത്തൊരു ഫോൺ നമ്പർ രജിസ്റ്റർ ചെയ്യണം ഓഫീസിൽ. കാരണം ഇപ്പം രജിസ്റ്റേർഡ് ഫോൺ നമ്പറിൽ നിന്ന് ഓഫീസിൽ അഥവാ ഗ്യാസ് ഏജൻസിയിൽ കൊടുത്തിട്ടുള്ള ഫോൺ നമ്പറിൽ നിന്ന് മാത്രം ബുക്ക് ചെയ്താലേ ഗ്യാസ് ബുക്ക് ആവത്തുള്ളൂ. അതിനുശേഷം ബില്ല് ജനറേറ്റ് ചെയ്യുന്നു, അതിനുശേഷം ഒ ടി പി വരുന്നു. അത് നമ്മൾ നാലക്ക നമ്പർ ഒ ടി പി വരുമ്പോൾ അത് നമ്മൾ ഡെലിവറി ബോയ്സിനെ അല്ലെങ്കിൽ സപ്ലൈ വരുന്ന ആളെ കാണിച്ചെങ്കിൽ മാത്രം നമുക്ക് ഗ്യാസ് ലഭിക്കത്തുള്ളൂ. ആ സിസ്റ്റത്തിലേക്ക് വന്നു. പുതിയ സോഫ്റ്റ്വെയർ അനുസരിച്ച് ആ സിസ്റ്റമാണ് ഇപ്പം മൂന്ന് കമ്പനികളും നടപ്പാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ഒരു ഫോൺ നമ്പർ മാറണം, അതിനെന്ത് ചെയ്യണം, അതാണ് നമുക്ക് ഇന്നത്തെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള വിഷയം. അപ്പം നമ്മൾ ഗ്യാസ് ഏജൻസിയിലേക്ക് ആ ബുക്കും അല്ലെങ്കിൽ നമ്മൾ ഏത് ഫോണാണോ ഉപയോഗിക്കുന്നത് ആ ഫോണുമായി അവിടെ വരിക. എന്നിട്ട് നമ്മൾ കൺസ്യൂമർ നമ്പർ ഓഫീസിൽ എൻട്രി ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ഫോണിലേക്ക് ഒരു ഒ ടി പി നമ്പർ വരും. ആ ഒ ടി പി നമ്പർ ഗ്യാസ് ഏജൻസി ലൈവായി തന്നെ അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ പുതിയൊരു ഫോൺ നമ്പർ അപ്പോൾ തന്നെ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ നമുക്കത് രജിസ്റ്റർ ആക്കി നമുക്ക് തിരിച്ചു പോകാൻ കഴിയും. ഇനിയിപ്പം നമ്മൾ വേറൊരു ഫോൺ എടുത്തിട്ട് നമ്മൾ ഗ്യാസ് ഏജൻസിയിലേക്ക് വിളിച്ച് നമ്പർ മേടിക്കുകയാണ് ലൈവായിട്ട്, നമ്മൾ ആ ഒ ടി പി വരുന്നത് ലൈവായിട്ട് ഓഫീസിലേക്ക് പറഞ്ഞ് അപ്പോൾ തന്നെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ രജിസ്റ്റർ ചെയ്യാൻ പറ്റും. വീട്ടിലിരുന്ന് തന്നെ നമുക്ക് ഈ ഫോൺ നമ്പർ ചേഞ്ച് ചെയ്യാൻ പറ്റും. ഈ അവ്യക്തത, അതായത് ജനങ്ങൾ പലർക്കും ഈ ഫോൺ നമ്പർ മാറാൻ എന്ത് നടപടിക്രമമാണ് എന്നറിയില്ല. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനൊരു മെസ്സേജ് ജനങ്ങൾക്ക് വേണ്ടി ഇടാൻ കാരണമായത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഇൻഫർമേഷൻ പരമാവധി ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. കാരണം പല ആളുകളും ഫോൺ നമ്പർ മാറിയിട്ടും അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ആൾ പോയിട്ട് അല്ലെ ഗൾഫിലേക്ക് ഫോൺ അല്ലെ എന്തെങ്കിലും എങ്ങോട്ടെങ്കിലേക്ക് യാത്ര പോകുമ്പോൾ നമുക്ക് ആളുടെ സഹായം വേണം. ഒരാളുടെ ഇപ്പം അച്ഛൻ്റെ ആളിലും അമ്മയുടെ ആയാലും ആരുടെ ആയാലും ഫോൺ നമ്പർ പുറത്തേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ ആ ഒരു ഫോൺ നമ്പറാണ്. അപ്പം നമ്മൾ വീട്ടിലിരിക്കുന്ന ആളുടെ ഫോൺ നമ്പർ നമുക്കത് മാറ്റി കൊടുക്കാനുള്ളൊരു സംവിധാനം നിലവിലുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ മറ്റുള്ളവരിലേക്കും കൂടി ഷെയർ ചെയ്യുക. പിന്നെ ഈ ചാനൽ വാച്ച് ചെയ്യാത്തവരാണെങ്കിൽ വാച്ച് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.